നമസ്കാരം. പ്രശസ്ത കവി പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിൽ നിന്ന് ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഓർക്കുക വല്ലപ്പോഴും. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ മൗനത്തിന്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ കരയാനുയറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിന് വില പിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. എന്തൊക്കെയാവാം സഖി നീ ഹൃദി താലോലിക്കും ചിന്തകൾ, എന്തൊക്കെയോ നീ കാണും കിനാവുകൾ. ആദ്യത്തെ രജനി തൻ മോഹന സ്മരണയോ കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ. എന്താവാം ഇന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്ന് വീണിടുമാ ചിത്രങ്ങൾ. എന്തുമാകട്ടെ എന്തുമാകട്ടെ പക്ഷേ അവിടേക്കെറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും. ഓർക്കുക വല്ലപ്പോഴും. പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വെച്ച് സുന്ദര വാക്തത്വങ്ങൾ കൈമാറിക്കളിച്ചതും സുന്ദര വാക്തത്വങ്ങൾ കൈമാറിക്കളിച്ചതും ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങളെ മനസ്സിൽ വരച്ചതും വാഗപ്പൂമണം കന്നി തെന്നലിൽ അലയുമ്പോൾ മൂകമാം മാവിൻതോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ ആ മണിമച്ചിൻ കോണിലിരുന്നിട്ടവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും ബാസുരദാമ്പത്യത്തിൻ മണിമേടയിൽ സ്വൈരം നീ സഖിയമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. വണ്ടി നീങ്ങുന്നു മെല്ലെ വൈകിയ പാന്തന്മാരോ മണ്ടുന്നു കുതിച്ചേറി വീഴുന്നു മുറികളിൽ ചൂളത്താൽ ചിരിച്ചാർത്തു ജീവിത തുല്യം മുന്നിൽ നീളുമപ്പാളത്തിങ്കൾ സർവവും മാഞ്ഞിടവേ ഏകനായി നിഷ്പന്ദനായി അവ്യക്ത ചിന്താഭാരദൂനനായുരപ്പൂ ഞാൻ വായുവോടതു മാത്രം. ഓർക്കുക വല്ലപ്പോഴും. നന്ദി. അസ്സലാമു ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സ്വർഗം പുതുമതിയാൻ മുത്ത് മുഹമ്മദ് പൂമൊഴിയിലുറച്ചോളും അമ്മിന്റെ പാലിൽ മറക്കാമോ അമ്മിന്റെ പാലിൽ മധുരം നിന്നു മറക്കാമോ. ആയിരം പോറ്റുവാന്ന സ്വന്തം തെറ്റുമയായിടുമോ ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സ്വർഗം ഓർത്തോളും പുതുമതിയാൻ മുത്തുറച്ചോളും താലോളം പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാനുള്ള പോലെ കൂട്ടുണ്ടോ താലോളം പാട്ടുകൾ പോലെ
മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുങ്ങൾ പോലെ വേറൊരു കൂട്ടുണ്ടോ? മടിക്കത്തെ കുമ്പത്തെ സ്നേഹക്കാവാണ് ഉമ്മ സഹദക്കടലാണ്. സ്നേഹക്കാവാണ് ഉമ്മ സഹദക്കടലാണ്. കണ്ണുള്ളവർക്കൊന്നും കണ്ണു കാഴ്ചകളറിയൂല. കരളിൻ്റെ പെറ്റും ഞാൻ വാങ്ങാനൊക്കൂല. കണ്ണുള്ളവർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല. കരളിൻ്റെ പെറ്റും ഞാൻ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും ഏറെ സഹിക്കാനും ഏറെ പൊറുക്കാനും ഏറെ സഹിക്കാനും മനസ്സിടപ്പുള്ളൊരു സ്നേഹക്കനിയാണ്. മനസ്സിടപ്പുള്ള സ്നേഹക്കനിയാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവരിൽ ഒത്തോളി. അസ്സലാമു അലൈക്കും. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതുപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലേ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയ് ചഞ്ചലഭൂമി രണ്ടിനൊളി കണ്ട സുലൈഖ ബീവി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതുപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയ് ചഞ്ചലഭൂമി രണ്ടിനൊളി കണ്ട സുലൈഖ ബീവി വലയെറിഞ്ഞേ. ഒരു ഞാളിൽ ചെറുപ്പത്തിന് ശരി തലമിട്ട് മലർന്നോ യൂസുഫ് നബിയെ ഗതി വലുതായി പഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകുള്ള കടൽ തീരെ മറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരലുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു ഞാളിൽ ചെറുപ്പത്തിന് ശരി തലമിട്ട് മലർന്നോ യൂസുഫ് നബിയെ ഗതി വലുതായി പഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകുള്ള കടൽ തീരെ മറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരലുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതുപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയ് ചഞ്ചലഭൂമി രണ്ടിനൊളി കണ്ട സുലൈഖ ബീവി വലയെറിഞ്ഞേ. അലയാടി മറിയുന്ന മനസ്സിൽ മനമത ശേഷം ബീവി സുലൈഖ അശബിശരായ യൂസുഫിനൊത്ത് നിലച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അദ്രുപമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴമുറിഞ്ഞില്ല. അലയാടി മറുന്ന മനസ്സിൽ മനമന്ത ശേഷം ബീവി സുലൈഖ അശിക്ഷരായ യൂസുഫിനൊത്ത് നിലച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അദ്രുപമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴമുറിഞ്ഞില്ല. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതുപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയ് ചഞ്ചലഭൂമി രണ്ടിനൊളി കണ്ട സുലൈഖ ബീവി വലയെറിഞ്ഞേ. അസ്സലാമു അലൈക്കും.
Good morning, everybody. I am Ansha Sharin, and now I am going to recite the poem The Inchcape Rock by Robert Southey. No stir in the air, no stir in the sea. The ship was still as she could be. Her sails from the heaven received no motion. Her keel was steady in the ocean. Without either sign or sound of their shock, the waves flowed over the Inchcape Rock. So little they rose, so little they fell. They did not move the Inchcape bell. The abbot of Aberbrethok had placed the bell on the Inchcape Rock. On a buoy in the storm, it floated and sung. When the rock was hit by the surge swell, the mariners heard its warning bell, and then they knew the perilous rock, and blessed the abbot of Aberbrethok. The sun in the heaven was shining gay, and all the things was joyful on that day. The seabirds screamed as they wheeled round, and there was joyance in their sound. Thank you. Good morning, I am Helen Seen and I'll be reciting The Writer's Block by Asha Christensen. I pick up the pencil, but I ask myself why. I have no story to tell, no pain, no reason to write, staring at the blank page. A thought wanders before me. I see a spark, reaching out to grab it by my hand, stretched out as far as I can, and nothing. It's all lost, all thought, all purpose. So I stare at the paper again. For hours it seems. As I look up the clock, shining 1 p.m., I was ready to take a break. Standing up, fists clenched, shoulders broadened, until I realized I started at 12:59. And that hunched me back over, releasing a sigh. So I continued to stand, waiting for that booklet of notebook paper to work its magic, to stare back at me and blink. That's what fuels me, a sense of accomplishment I couldn't see from the clock. As the time slips away, I realize I'm not alone, lost and abandoned in this blank page. So when you find yourself, and you reach for the sparkle, ready to grab it, but pull back, when you have emotions that build up inside you, but you can't seem to find the words to release it, to release you. I am trapped, my feet glued to the floor, a cluttered closet full of insignificant thoughts, searching for the one to set me free and to fill up the emptiness of that blank page. But this time when I look back at that page, I see words. So when you battle with that first blank page, just pick up the pencil as I did mine. Thank you. Hello everyone, I am Nida Anwar of class 8A. Today I'm here to recite the poem If by Rudyard Kipling. If you can keep your head when all about you are losing theirs and blaming it on you. If you can trust yourself when all men doubt you, but make allowance for their doubting too. If you can wait and not be tired by waiting, or being lied about, don't deal in lies. Or being hated, don't give way to hating, and yet don't look too good nor talk too wise. If you can dream and not make dreams your master, if you can think and not make thoughts your aim, if you can meet with triumph and disaster, and treat those two impostures just the same. If you can bear to hear the truth you have spoken, twisted by knaves to make trap for fools, or watch things you gave your life to broken, and stoop and build them up with worn-out tools. If you can make one heap of all your winnings, and risk it on one turn of pitch and toes, and lose and start again at your beginnings, and never breathe a word about your lows. If you can force your heart and nerve and sinew to serve your turn long after they are gone, and so hold on when there is nothing in you except the will which says hold on. If you can talk with crowds and keep your virtue, if you can walk with kings nor lose a common touch, if neither foes nor loving friends can hurt you, if all men count with you but none too much, if you can fill the unforgiving minute with 60 seconds worth of distance, yours is the earth and everything that's in it, and which is more, you will be a man, my son.
നൂറിലും നൂറാണ് ത്വാഹ കതിരൊളി താജ നേരിലെ നായകരാണ് തിങ്കൾ സിറാജ നൂറിലും നൂറാണ് ത്വാഹ കതിരൊളി താജ നേരിലെ നായകരാണ് തിങ്കൾ സിറാജ പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ പൂമുഖം കണ്ടിടുവാൻ ഈ മനം വെമ്പിടുമേ പൂമുഖം കണ്ടിടുവാൻ ഈ മനം വെമ്പിടുമേ പൂമണം ചെന്നും റൗളയിലലിഞ്ഞിടുവാൻ മദേ മദീന മദേ മദീന മദേ മദീന മദേ മദീന എൻ ഖൽബിലൊരു നറുസ്നേഹമതു നറുമാനസ നബിയുള്ള നറുസൂര്യ അസലമുല്ല നൂറിലും നൂറാണിൻ കതിരൊളി താജ നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ നൂറിലും നൂറാണിൻ കതിരൊളി താജ നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ യത്തീമായി വളർന്നതല്ലേ ത്വാഹ ഏറെ യാതനകൾ സഹിച്ചതല്ലേ സ്നേഹ യത്തീമായി വളർന്നതല്ലേ ത്വാഹ ഏറെ യാതനകൾ സഹിച്ചതല്ലേ സ്നേഹ എല്ലാം ഉപേക്ഷിച്ചും യസ്രിബിൽ പോയില്ലേ ഖല്ലാഖുടയോന്റെ മാർഗം പകർന്നില്ലേ എല്ലാം ഉപേക്ഷിച്ചും യസ്രിബിൽ പോയില്ലേ ഖല്ലാഖുടയോന്റെ മാർഗം പകർന്നില്ലേ തിരുവതരമിൽ നിന്നും മുതിരുന്ന മധുരം ഈന്തപ്പനയോല മേഞ്ഞുള്ള സൗദം അകലെ മദീനയിലിന്നുണ്ടോ ഈ ജന്മമിൽ അവിടെ അണയാൻ പാപിക്ക് അവസരം ആരിക്കുണ്ടോ അവസരം ആരിക്കുണ്ടോ അശകിന്റെ കനിയെ കാണാൻ കോതിച്ചോ ഞാനേ നബിയെ നിധിയെ നൂറിൻ ഹുദാവേ നൂറിനും നൂറാണ് നൂറിലും നൂറാണ് കതിരൊളി താജ നേരിലെ നായകരാണ് തിങ്കൾ സിറാജ നൂറിലും നൂറാണ് കതിരൊളി താജ നേരിലെ നായകരാണ് തിങ്കൾ സിറാജ അസ്സലാമു അലൈക്കും. ഒരു ഭാഗത്തിലെ കുഴിയും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷ
मस्ती मेरे कुश्ती मेरे मस्ती मेरे कुश्ती मेरे मस्ती मेरे कुश्ती मेरे मस्ती मस्ती जैस मस्ती मेरे कुश्ती मेरे मस्ती मेरे कुश्ती मेरे मस्ती मेरे कुश्ती मेरे मस्ती मस्ती जैस ഞാൻ ജാക്സൺ അല്ലാടാ ന്യൂട്ടൺ അല്ലാടാ ജോക്കർ അല്ലാടാ മൂൺ വാക്കുമില്ലടാ സ്റ്റാറുമല്ലടാ ഒന്നുമല്ലടാ എന്നാലും നാട്ടാരെ എന്നാട്ടിൽ ഞാൻ രാജ മത്താരെ കിക്കാനെ മച്ചാനെ പാട്ടിന് ഡാൻസ് കളി ഒരു ചിരി തരണേ ചികി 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 ജേ കയ്യടിയുടെ മഴ തരണേ ചികി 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 ജേ കണ്ണെറിയരുതേ ചികി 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 ജേ പൊടി തടയരുതേ ഞാനോ നിൽക്കാത്ത ബെല്ലില്ല ബ്രേക്കില്ല സൈക്കിൾ പോലോടുന്നേ കേൾക്കാത്ത സംഗീതമേറുന്നേ la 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 മുഹമ്മദ് തൂവയുള്ളിലുറച്ചോളി അമ്മിന്നെ പാലിൻ മധുരം ഇന്ന് മറക്കാമോ അമ്മിന്നെ പാലിൻ മധുരം ഇന്ന് മറക്കാമോ ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം നോർത്തോളി മുത്ത് മുഹമ്മദ് തൂമൊയുള്ളിലുറച്ചോളി താലോലപ്പാട്ടിന് പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ താലോലപ്പാട്ടിന് പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കാവാണി ഉമ്മ സഹനക്കടലാണി സ്നേഹക്കാവാണി ഉമ്മ സഹനക്കടലാണ് ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം നോർത്തോളി പുതിമതിയ മുത്ത് മുഹമ്മദ് തൂമൊയുള്ളിലുറച്ചോളി കണ്ണില്ലോർക്കെന്നും കണ്ണിന് കാഴ്ചകൾ അറിയൂലോ കരളിമ്പം പോറ്റും മാനെ വാങ്ങാനൊക്കൂല കണ്ണില്ലോർക്കെന്നും കണ്ണിന് കാഴ്ചകൾ അറിയൂല കരളിമ്പം പോറ്റും മാനെ വാങ്ങാനൊക്കൂല എല്ലാം ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും ഏറെ
മനസ്സുറപ്പുള്ളോരെ ഉമ്മ മധുരക്കനിയാണ്. മനസ്സുറപ്പുള്ളോരെ ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം ഓർത്തോളെ. ബുദ്ധിമതിയ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിൽ ഉറച്ചോളെ. അമ്മിന്റെ പാലിൻ മധുരം എന്ന് മറക്കാമോ? അമ്മിന്റെ പാലിൻ മധുരം എന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം ഓർത്തോളെ. ബുദ്ധിമതിയ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിൽ ഉറച്ചോളെ. നമസ്കാരം. വയലാറിൻ്റെ കായലിനക്കരെ എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. കായലിനക്കരെ പോകാൻ എനിക്കൊരു കളിവെള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവെള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാൻ എനിക്കൊരു കളിവെള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവെള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. നല്ലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. നല്ലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. അന്തിക്ക് ഞങ്ങ കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. അന്തിക്ക് ഞങ്ങള കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. കളിവെള്ളം തുഴയും, കഥകൾ പറയും, കഥകളിപ്പാട്ടുകൾ പാടും. മുത്തശ്ശി കളിവഞ്ചിപ്പാട്ടുകൾ പാടും. കളിവെള്ളം തുഴയും, കഥകൾ പറയും, കഥകളിപ്പാട്ടുകൾ പാടും. മുത്തശ്ശി കളിവഞ്ചിപ്പാട്ടുകൾ പാടും. കർക്കിടക കാറ്റത്തൊരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്കു പോയി. കർക്കിടക കാറ്റത്തൊരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്കു പോയി. പിറ്റേന്നു നേരം ഇരുണ്ടുവെടുത്തു, മുത്തശ്ശി അമ്മയെ കണ്ടില്ല. പിറ്റേന്നു നേരം ഇരുണ്ടുവെടുത്തു, മുത്തശ്ശി അമ്മയെ കണ്ടില്ല. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മയെ പോകല്ലേ. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മയെ പോകല്ലേ. അമ്പലക്കായലിൽ വെള്ളം കിടന്നു, പമ്മി നടന്നു പങ്കായം. അമ്പലക്കായലിൽ വെള്ളം കിടന്നു, പമ്പി നടന്നു പങ്കായം. I am Noha from 4th year. ശ്രീ ഓൻവിക്കുറിപ്പിൻ്റെ അമ്മ വിളിക്കുന്നു എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു. തന്മേൽ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചും തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ താൻ ചിറകിൽ നിഴലിൽ സ്നേഹവികൃതയാർ നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. മേലെയുരുക്കിൻ്റെ കൊക്കും ചിറകുമെടുന്നൊരു കൂറ്റന പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണു രക്ഷകൻ, വിട്ടു തരൂ നിന്റെ മക്കളെ.
ഉച്ചത്തിലങ്ങനെയാർക്കുന്നു പാവമാം കൊച്ചുങ്ങളെ അമ്മമാരോടടുപ്പിച്ചു നിർത്താൻ ഉഴറവേ ആത്മപ്രതിരോധ ഹർഷമാം സ്നേഹനിശ്വാസങ്ങളാം പിതൃതത്വ കവച കർണാഭരണങ്ങളും സൂത്രത്തിൽ യാചിച്ചവർക്കു നൽകി കുരുക്ഷേത്രത്തിലേക്ക് നടക്കുന്നുവോ മക്കൾ ഇന്നും അതീത സ്മൃതി ഗുഹകൾക്കുള്ളിൽ നിന്നുയരുന്നുവോ മാതൃവിലാപങ്ങൾ ഇന്നും അതീത സ്മൃതി ഗുഹകൾക്കുള്ളിൽ നിന്നുയരുന്നുവോ മാതൃവിലാപങ്ങൾ അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ അമ്മയോടൊപ്പം നടക്കൂ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയിലൊരാകാശം കണ്ടു മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു തിരുവോണത്തോണികൾ കണ്ടു പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലു താരകൾ നിങ്ങളല്ലേ ചിലമ്പുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലേ ചില്ലുനിലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ ആ ആ ആ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പ്രകൃതി മനോഹരിണി രാവിലെ നിറപറയൊരുക്കുന്നുവോ പ്രണവമന്ത്രാക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ ശ്രാവണവും നിൻ വാസന്തവും എന്നുടൽ ചേലുമൊന്നല്ലേ ആ ആ ആ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയിലൊരാകാശം കണ്ടു മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ
കണ്ടു. തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. അസ്സലാമലൈക്കും. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ഹൈറം സബീല്, ആലമീൽ അനുഗ്രഹം നൂറേ കമാല്, അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം, പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ഹൈറം സബീല്, ആലമീൽ അനുഗ്രഹം നൂറേ കമാല്, അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. പാരിതിൽ പിരിശിൽ ലങ്കി മദീന, പാലകൻ പ്രിയമിൽ തന്ന നബീന, പാലൊളി വിതറും മുത്തേ ഹബീബി, പാവന തീരം എന്റെ നസീബെ. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം, പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ഹൈറം സബീല്, ആലമീൽ അനുഗ്രഹം നൂറേ കമാല്, അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. അസ്സലാമലൈക്കും. അസ്സലാമു അലൈക്കും. ബദറിൽ ഹുദാവേ, സ്നേഹദൂതരേ, ഹാഷിം റസൂലേ, യാ നബി സലാം. ബദറിൽ ഹുദാവേ, സ്നേഹദൂതരേ, ഹാഷിം റസൂലേ, യാ നബി സലാം. ഈ മണ്ണിലെന്നും കാരുണ്യമായി വന്ന ഹബീബേ, മാനവർക്കു മാർഗദർശി സത്യദൂതരേ, ബദറിൽ ഹുദാവേ, സ്നേഹദൂതരേ, ഹാഷിം റസൂലേ, യാ നബി സലാം. അനുഗ്രഹവർഷമായി ഇഴങ്ങിയ നാദരേ, അബലരിൽ ശാന്തിയായി നിറഞ്ഞൊരു സൈദേ, അനുഗ്രഹവർഷമായി ഇറങ്ങിയ നാദരേ, അബലരിൽ ശാന്തിയായി നിറഞ്ഞൊരു സൈദേ, അറിവിന്റെ പൊന്നൊളി പകരുവാൻ വന്നവർ, അനുദിന നന്മത നിറകാതിൽ തന്നവർ, ഖുർആനിൻ സന്ദേശമാകെ കരളാകെ നിറം ചേർത്ത നൂറേ, കരളാകെ നിറം ചേർത്ത നൂറേ, ബദറിൽ ഹുദാവേ, സ്നേഹദൂതരേ, ഹാഷിം റസൂലേ, യാ നബി സലാം. Dear teachers and my dear friends, today I am here to share my views on the topic beauty of nature. Nature is the most divine creation of God around us. It is considered an integral part of mankind. Nature has bestowed us with water, air, plants, and much more to make us survive on this planet. But are we paying back to our Mother Nature? The answer is no, as we have not only failed in paying back, but also exploited nature to a great extent. Nature provides beauty all around. It's the nature that makes surroundings attractive and worthy to live in.
Human life is possible because of nature and its various boons. Nature is a unique blessing to us. Everything created by God on this earth has some purpose and order in life. The radiant rivers, the shining valley, the huge mountain, the blue ocean, the white sky, the sun, the moon, the rain, and the list is non-ending. All these things have some order and serve a purpose in life. Despite all this, we are still doing the activities which are not only harmful but it can also cause real devastation to nature all around. There are numerous creatures in this planet and every single creature serves a defined purpose in this ecosystem. Humans, on the other hand, are trying to disturb the ecosystem by entering to the places and things they are not supposed to enter. They are creating an imbalance in the ecological cycle of the environment and thus creating havoc all around. Everything we do is dependent on nature. We depend on water, air, fire, and again we are still doing the activities which are not only harmful but it can also cause real pollution and other things to nature. It's need of an hour to conserve our nature so that our generation can also enjoy and cherish in the beauties of nature. We need to create an awareness among the people to stop this continuous process of destruction. Human life is possible and humans' activities must be done in a sustainable way so to ensure the development of nation to protect our nature without causing any harm to our mother nature. It is essential to understand that we should not take any advantage of some of the finest blessings of nature. With this, I conclude my speech and reminding once again that we should protect beauty of nature and conserve and never be destroyed the nature. Thank you and have a joyful. Today I am reciting the poem Lines Written in Early Spring, written by William Wordsworth. Throughout this poem, the speaker observed the natural world around him. The themes in Lines Written in Early Spring are nature, spirituality, and peace. I heard 1,000 blended notes while in a grove. I sat reclined in that sweet mood. When pleasant thoughts bring sad thoughts to the mind, to her fair works did nature link. The human soul that through me ran, and much it craved my heart to think. What man is made of man? Through primrose stepped in thy green bower, the primrose trail its reeds, and 'tis my fate that every flower enjoy the air it breathes. The bird around me hoped and played, their thoughts I cannot measure, but the least motion which they made, it seemed a thrill pressure. The budding twins spread out their fan to get the breezy air, and I must think, do all I can, that there was pleasure there. If this belief from heaven be sent, if such be nature's holy plan, have I not reason to lament what man has made of man? Thank you. മിഴികൾ നനയുന്നല്ല, മൊഴികൾ ഇടറുന്നല്ല, നിന്നിൽ തേടുന്നേരം കൽബും പിടയുന്നല്ല, ഇരു കൈകളും ഇരു കണ്ണുകളും ഇത് നിന്നിൽ തേടുന്നു, നിന്നെ വാഴ്ത്തുന്നു. അല്ലാ അല്ലാ നീയാണ് രക്ഷകൻ, അല്ലാ അല്ലാ നീയാണ് തമ്പുരാൻ, അല്ലാ അല്ലാ
സുബഹി ബാങ്ക് വിളി കേട്ടുണർന്ന് കിളികളമൊയ്യാൽ സ്തുതി പാടി സുഗന്ധമേറുകുളിൽ കാറ്റ് മൂളി സുബ്ഹാനിൽ ഹംദോതി സുബഹി ബാങ്ക് വിളി കേട്ടുണർന്ന് കിളികളമൊയ്യാൽ സ്തുതി പാടി സുഗന്ധമേറുകുളിൽ കാറ്റ് മൂളി സുബ്ഹാനിൽ ഹംദോതി അതിരു കാണാത്ത വാതിൽ പറക്കും പറവയുടെ ചിറകിൽ കഴിവ് നൽകി നീ അല്ലാ കനിവ് ചൊരിഞ്ഞു നീ അല്ലാ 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 നീയാണെന്ന് രക്ഷകൻ അല്ലാ അല്ലാ നീയാണെൻ തമ്പുരാൻ മിഴികൾ നനയുന്നല്ലാ മൊഴികൾ ഇടറുന്നല്ലാ നിന്നിൽ തേടും നേരം കൽബും പിടയുന്നല്ലാ പകലിരാവുകൾ കരമുയർത്തി ഇതനിൻ തിരുമുന്നിൽ തേടി സുഖം ഉൽകുവാൻ സുഖമേകുവാൻ സുബ്ഹാനോടായി തേടി പകലിരാവുകൾ കരമുയർത്തി ഇതനിൻ തിരുമുന്നിൽ തേടി സുഖം ഉൽകുവാൻ സുഖമേകുവാൻ സുബ്ഹാനോടായി തേടി കടൽ കറിയോട് ചെല്ലും കരുണ ചോരി മഹ്മാനിൻ കനിവ് നൽകും മഹ്ദോന്റെ കഴിവുകൾ എണ്ണി പറയും കടൽ കരയോട് ചെല്ലും കരുണ ചോരി മഹ്മാനിൻ കനിവ് നൽകും മഹ്ദോന്റെ കഴിവുകൾ എണ്ണി പറയും അല്ലാ അല്ലാ നീയാണെന്ന് രക്ഷകൻ അല്ലാ അല്ലാ നീയാണെൻ തമ്പുരാൻ മിഴികൾ നനയുന്നല്ലാ മൊഴികൾ ഇടറുന്നല്ലാ നിന്നിൽ തേടും നേരം കൽബും പിടയുന്നല്ലാ. Good morning. Today I'm here to recite the poem O Captain, My Captain, written by Walt Whitman about the death of US President Abraham Lincoln. O Captain, my Captain, O fearful trip is done. The ship has weathered every rank. The prize we sought is won. The port is near. The bells are here. The people all exulting. With full eyes, the steady gale, the vessel cream and daring. But oh heart, heart, heart are the bleeding drops of red, where on the deck my captain lies, falling cold and dead. Oh captain, my captain, rise up and hear the bells. Rise up, for you the flag is flung, for you the bugle trills, for you the bouquets and ribbon wreaths. For you the shores are crowding, for you they call the swaying mass, their eager faces turn. Here captain, dear father, this arm beneath your head, it is some dream that on the deck you have fallen cold and dead. My captain does not answer, his lips are pale and still. My father does not feel my arm, he has no pulse nor will. The ship anchored safe and sound, its voyage closed and done. From the fearful trip, the victor ship comes in with object won. Exalt the shores and ring our bells, but I, with mournful tread, walk the deck. My captain lies, falling cold and dead. Thank you. ബഹുമാനപ്പെട്ട അധ്യാപകർക്കും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. കൊറോണ കാരണം നമ്മൾ കുട്ടികൾ വീട്ടിൽ തന്നെയാണല്ലോ. ഇപ്പോൾ ശിഖല്ല എന്ന രോഗവും നാട്ടിൽ എത്തിയിരിക്കുന്നു. രോഗവും വ്യക്തി ശുചിത്വവും എന്ന വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രോഗങ്ങളെ ചെറുക്കാനുള്ള പ്രധാന മാർഗം ശുചിത്വം പാലിക്കലാണെന്ന് നമുക്കറിയാം. അസുഖമൊന്നുമില്ലാതെ നല്ല അന്തരീക്ഷത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞ അവസ്ഥയാണല്ലോ നല്ല ആരോഗ്യം. നല്ല ആരോഗ്യത്തിന് ശുചിത്വം കൂടിയേ തീരൂ. അതിൽ പ്രധാനമാണ് വ്യക്തി ശുചിത്വം. വ്യക്തി ശുചിത്വം പാലിക്കുക എന്നാൽ നമ്മുടെ ശരീരത്തെ വൃത്തിയായി സൂക്ഷിക്കുക. കുളി, കൈ കഴുകൽ, പല്ലു തേക്കൽ, നല്ല വസ്ത്രം ധരിക്കൽ, വൃത്തിയുള്ള ഭക്ഷണം കഴിക്കൽ, നല്ല കുടിവെള്ളം മാത്രം ഇവയെല്ലാം വ്യക്തി ശുചിത്വത്തിന്റെ ഭാഗമാണ്. ഇതോടൊപ്പം പരിസര ശുചിത്വം കൂടി പാലിച്ചാൽ രോഗങ്ങളെ ഇല്ലാതാക്കാം. ആരോഗ്യമാണ് സമ്പത്ത് എന്ന് നമുക്കറിയാം.